കവിതയുടെ നാമ നീളദോളാച്ച ചെല്ലിയും. നീളദോളാച്ച ചെല്ലിയേ നീളേദോളാച്ച ചെല്ലിയേ അസൂനയിലിത്തൂ നിസൂനയിലിത്തൂ എക്കേ പൗട്ടി സപ്നാന്തു പൗലിത്തൂ എക്കേ മാത്ര റബിലി മഗീർ ഗെല്ലി പൊർത്തുന്തു ഗീന്തു മോണിയോ നാച്ചു കാണിയോ സ്വപ്നാന്തു പൊർത്തൂനിയോ ബാഗുಗೆವೂನ್ ಬೊಗ್ಗೂಕ್ ಮಿಜ್ಜಕಡ ಜೀವಿತ ನಾತರಿ ಮಲ್ಬಾರ್ ನಕ್ಷತ್ರ ಭರಿತ ಚಂದೀಣೆ ಅಸ ಯೋ പൊർത്തൂനിയോ എക്കേ പൗട്ടിയോ സപ്നാന്തയോ ദോളെ ആരിക്ക് അജ്ജൽ നാതുക്ക അസ കൾക്ക ചിറാത്തി മക്ക ദാന്തുദക്കോന ഹസൂനക്കത്തും സവിളിനത്തില്ലി വാട്ടമക്ക സുക്കൂൻ ഗല്ലേലി നെയ് അട്ടുൻ ഗല്ലേനെ തോളെ തട്ടർ ജല്ലോല കൊളസോ പുട്ടുൻ അത്ത് റിത്തെ ഭണ്ഡാർ തുയോ രംഗരംഗാച്ച സ്വപ്നാന്തുയോ സൗഖ്യാനേക ഗർ തന്തു ബായല ബമ്മൂണമ്മി आमका अपूर्बायेंचे चरडुबाळ बंगराच्या वट्ट्यान तस दुदाखीर यो स्वप्नांत यो इष्टमान कलराच्या स्वप्नांत आमकां मेळ्या मोहान जीवित जिवून काडया यो वतांत पावसांत गिम्मांत वाऱ्यांत हांव आसतलो यो ताळे सुकून पोट सुख दुखून मन्न दुखून करूक काय नसलेल्या वेळेर तुका विचारून तुजेर मोहान निळदोळाचे चेलियो मेगेल स्वप्नांत यो आनी तंगाची राप. नमस्कार.